റിലേഷൻഷിപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത് ആർക്കും തന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നതാണ്. ഇപ്പം കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ്. അതെന്തുകൊണ്ടാണ്? ഒരിക്കലും സ്റ്റാബിൾ ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല. ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട് ഓരോ റിലേഷൻഷിപ്പിലും ഒരുപാട് രീതിയിൽ ചേഞ്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട്. Welcome to ADN Talks. It's me, Lamia Munshi. ഞാൻ ഇന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. നമുക്ക് അറിയേണ്ട ഒരു കാര്യമാണ് റിലേഷൻഷിപ്പ് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ളത്. ബിക്കോസ് നമ്മളെല്ലാവരും മറ്റൊരാളുമായിട്ട് എപ്പോഴും ഒരു ബന്ധം സ്ഥാപിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് തന്നെ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. നമുക്കറിയാം നമ്മൾ എല്ലാവരും മറ്റൊരാളുമായിട്ട് എപ്പോഴും കണക്റ്റഡ് ആണ്. നമുക്ക് ആർക്കും തന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി പറ്റില്ല. നമുക്കറിയാം ഒരു ഫാദർ മദർ അതുപോലെ തന്നെ ബ്രദർ സിസ്റ്റർ എഫേഴ്സ് അങ്ങനെ എല്ലാവരും ഒരു രീതിയിൽ കണക്റ്റഡ് ആയിട്ട് അറ്റാച്ച്ഡ് ആയിട്ടാണ് ജീവിക്കുന്നത്. ആർക്കും തന്നെ ഒറ്റയ്ക്ക് ജീവിക്കാൻ വേണ്ടി സാധിക്കില്ല എന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അത് എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണമെന്നും അറിഞ്ഞിരിക്കേണ്ടത് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്കറിയാം ഇപ്പം കൂടുതലായിട്ട് നമ്മൾ കാണുന്ന ഒരു പ്രശ്നമാണ് റിലേഷൻഷിപ്പിൽ ബ്രേക്കപ്പ്, അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. അതെന്തുകൊണ്ടാണ്, അതെന്തെല്ലാം പ്രശ്നങ്ങൾ, എങ്ങനെയൊക്കെയാണ് കടന്നു വരുന്നത് എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ജീവിതം എന്ന് പറഞ്ഞാൽ എപ്പോഴും ഹാപ്പിനെസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ് ഒരിക്കലും സ്റ്റാബിൾ ആയിട്ട് ഒരു റിലേഷൻഷിപ്പ് ഉണ്ടാവില്ല. ഓൾവേസ് അ വേരിയബിൾ റിയാലിറ്റിയാണ് റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത്. നമ്മൾ വിചാരിക്കും ഇങ്ങനെ തന്നെ ആയിരിക്കും എപ്പോഴും, ഇദ്ദേഹം എന്നോട് ഇങ്ങനെ തന്നെ ആയിരിക്കും എപ്പോഴും പെരുമാറുക എന്നൊക്കെ നമ്മൾ കരുതും. പക്ഷേ എന്ന് പറയുമ്പോൾ ഓരോ സിറ്റുവേഷൻസ് അനുസരിച്ചിട്ട് ഓരോ റിലേഷൻഷിപ്പിലും ഒരുപാട് രീതിയിൽ ചേഞ്ചസ് വരാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ആ ഓരോ ചേഞ്ചസിനെ നമ്മൾ ആക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം എന്നുള്ളതാണ്. അല്ലെങ്കിലാണ് നമുക്ക് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ആദ്യമായിട്ട് എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മൾ എല്ലാവരും മറ്റൊരാളുമായിട്ട് നമ്മൾ കണക്റ്റഡ് ആയിക്കഴിഞ്ഞാൽ നമുക്ക് കൂടുതലും നമ്മൾ ഇമോഷൻസ് നമ്മൾ അവർക്ക് കൊടുക്കും. അതായത് ഇമോഷൻസ് നമ്മൾ കംപ്ലീറ്റ്ലി കൊടുക്കല്ല, നമ്മൾ ഇമോഷൻസിൻ്റെ കീ നമ്മൾ അവർക്ക് അറിയാതെ തന്നെ നമ്മൾ കൊടുത്തുപോകും. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്താ ഉണ്ടാവുക എന്ന് വെച്ചാൽ അവരായിരിക്കും നമ്മുടെ ലൈഫിനെ കൺട്രോൾ ചെയ്തുകൊണ്ട് നിൽക്കുക. അതുകൊണ്ട് തന്നെ എനിക്ക് പറയാനുള്ളത്, നിങ്ങളാരും നിങ്ങളുടെ ഇമോഷൻ്റെ കീ മറ്റൊരാൾക്ക് കൊടുക്കരുത്. നമ്മളെപ്പോഴും നമ്മളായിരിക്കണം നമ്മുടെ ലൈഫിൻ്റെ ഡ്രൈവർ. സോ നമ്മൾ ലീഡ് ചെയ്യുന്ന ലൈഫ് നമ്മുടെ കീ നമ്മുടെ കയ്യിൽ വേണ്ടിയിട്ട് വെക്കാന്നുള്ളതാണ്. ഇത് റിലേഷൻഷിപ്പിൽ കൂടുതൽ ആളുകൾക്കും പറ്റുന്ന ഒരു പ്രശ്നമാണ്. ഇങ്ങനെ നമ്മൾ കീ കൊടുക്കുന്ന സമയത്ത് നമ്മൾ മറ്റൊരാളുടെ കൺട്രോളിൽ ആവാനുള്ള ഒരു ചാൻസ് ഉണ്ട് എന്നുള്ളതാണ്. ഇനി ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെയാണ് കൂടുതൽ പ്രോബ്ലംസ് റിലേഷൻഷിപ്പിൽ കടന്നു വരുന്നത് എന്നതിനെ കുറിച്ചാണ്. കൂടുതലും റിലേഷൻഷിപ്പിൽ ഒരു തകരാറ് വരാറുള്ളത് ഫസ്റ്റ് തിങ് എന്ന് പറയുന്നത് നമുക്ക് ഈ കമ്മ്യൂണിക്കേഷൻ ലാക്ക് വരുമ്പോഴാണ്. നമ്മളൊന്നും ഓപ്പണായിട്ട് പറയാതെ നിന്നാലാണ് കൂടുതൽ പ്രശ്നങ്ങളും വരാനുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കറിയാം ഒരുപാട് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ റിലേഷൻഷിപ്പിൻ്റെ ഇടയിൽ ഉണ്ടാവാറുണ്ട്. അതൊക്കെ എന്തുകൊണ്ടാണ് എപ്പോഴും നിലനിന്ന് എപ്പോഴും നമുക്ക് അവരോട് മനസ്സിലൊരു ഡൗട്ട് അല്ലെങ്കിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ ഉണ്ടാകുന്നത്? നമ്മളത് ഓപ്പണായിട്ട് സംസാരിക്കാത്തത് കൊണ്ടാണ്. അതുകൊണ്ട് തന്നെ ഇങ്ങനെ എന്തെങ്കിലും നിങ്ങളുടെ മനസ്സിൽ നിങ്ങളുടെ പാർട്ട്ണറുമായിട്ടോ ഫ്രണ്ടായിട്ടോ അങ്ങനെ ആരുമായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിലും അത് അവരോട് ഓപ്പണായിട്ട് സംസാരിക്കുമ്പോഴാണ് അവിടെ നല്ല റിസൾട്ട് ഉണ്ടാകുന്നത്. നമുക്ക് പിന്നെ ഹാപ്പി ആയിട്ടുള്ള ഒരു ലൈഫ് ലീഡ് ചെയ്യാൻ പറ്റാന്നുള്ളതാണ്. ചില ആളുകളുണ്ട് എപ്പോഴും സാക്രിഫൈസ് ചെയ്യുക അല്ലെങ്കിൽ അതവർ പറഞ്ഞതല്ലേ എന്ന് കരുതിയിട്ട് പല കാര്യങ്ങളും ഇഷ്ടമില്ലാതെ ചെയ്തു കൊടുക്കുന്നവർ. അങ്ങനെ ചെയ്യുന്ന സമയത്ത് എന്താ സംഭവിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് നമ്മൾ വിചാരിച്ചിട്ടുള്ള ഒരു റിസൾട്ട് നമുക്ക് അവർക്ക് എത്തിച്ചു കൊടുക്കാനോ അല്ലെങ്കിൽ നമ്മൾ ചെയ്തു കൊടുത്തതിന് അവർക്ക് നല്ലൊരു സന്തോഷം ഹാപ്പിനെസ് നല്ലൊരു എനർജി ഒന്നും തന്നെ ലഭിക്കില്ല. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോൾ വീട്ടമ്മമാരൊക്കെ കേൾക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ടയേർഡായിട്ടുള്ള ഒരു സമയത്ത് നിങ്ങളോട് എന്തെങ്കിലും കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറഞ്ഞാൽ നിങ്ങൾക്കറിയാൻ പറ്റും അതിനോടുള്ള അത് എത്രത്തോളം ബുദ്ധിമുട്ടാണ് എന്നുള്ളത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എന്നാൽ ആ സമയം നിങ്ങൾ കഷ്ടപ്പെട്ട് അത് ചെയ്യുന്ന സമയത്ത് ഇഷ്ടമല്ലാതെ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തിട്ടുള്ളത് എന്താണോ അതിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അത് തിന്നുന്ന ആൾക്ക് തന്നെ മനസ്സിലാവും ഒരു ടേസ്റ്റ് ഇല്ല, ഒരു ലവ് ഒരു ഫീൽ ചെയ്യില്ല. സോ നിങ്ങൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ആ സമയത്ത് നിങ്ങൾക്ക് ഓപ്പണായിട്ട് എന്തായാലും പറഞ്ഞിരിക്കുന്നത് ഒന്നെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർ അല്ലെങ്കിൽ കുട്ടികൾ ആരും ആവാം, അവരോട് ജസ്റ്റ് ഓപ്പണായിട്ട് പറയാം എനിക്ക് ഇപ്പം പറ്റില്ല, എനിക്ക് ചെറിയ ഒരു ടയേർഡ്നെസ് ഉണ്ട്, അതുകൊണ്ട് ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് ചെയ്ത് തരാം. അങ്ങനെ നമ്മൾ ഓപ്പണായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു പ്രശ്നമില്ല, വി ഓൾ ആർ ഹാപ്പി ദർ. സോ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഓരോന്നും ഒരു പ്രശ്നങ്ങളാക്കുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നിങ്ങൾ എന്താക്കണം ജീവിതത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
പിന്നെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നമ്മളെ പാർട്ട്ണറായിട്ടായാലും നമ്മളെ പാരൻസ് ആയിട്ടായാലും നമ്മൾ ടൈം സ്പെൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അവരുടെ മനസ്സിൽ നമ്മളെ കുറിച്ചിട്ട് ഒരുപാട് ഡൗട്ട്സ് മിസ്അണ്ടർസ്റ്റാൻഡിങ് ഒക്കെ കടന്നു വരാനുള്ള ചാൻസ് ഉണ്ട്. സോ ആരായാലും ഇപ്പോൾ നിങ്ങൾ കപ്പിൾസ് ആയാലും ഒക്കെ നിങ്ങൾ കൂടുതൽ ചെയ്യേണ്ട ഒരു കാര്യം നിങ്ങളെപ്പോഴും മാനേജ് ചെയ്യണം ആ ഒരു കാര്യം എന്ന് പറയും. അതായത് നിങ്ങൾ അവരുടെ കൂടെ സ്പെൻഡ് ചെയ്യാനുള്ള ഒരു സമയം എപ്പോഴും കണ്ടെത്തിയിരിക്കണം. അല്ലെങ്കിൽ ആ റിലേഷൻഷിപ്പിൽ ഈസി ആയിട്ട് ഒരുപാട് ഫെയിലിയേഴ്സ് പ്രോബ്ലംസ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ട് തന്നെ ഒരു സമയം അല്ലെങ്കിൽ കുറച്ച് സമയം ഓരോ ദിവസവും നിങ്ങൾ ഓരോ ആളുകളുമായിട്ട് അതായത് നിങ്ങളുടെ അടുത്തിരിക്കുന്ന ഇപ്പോൾ കപ്പിൾസ് ആണെങ്കിൽ ഇപ്പോൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ അവർക്കിടയിൽ പാരൻസ് ആണെങ്കിൽ അവർക്കിടയിലൊക്കെ കുറച്ച് സമയം നിങ്ങൾ ചിലവഴിക്കാൻ വേണ്ടി ശ്രമിക്കണം. അല്ലാതെ ഇരുന്നാൽ റിലേഷൻഷിപ്പ് കൂടുതലും ബ്രേക്ക് ചെയ്യാനുള്ള ഒരു ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും നമുക്ക് നല്ല രീതിയിൽ കൊണ്ടുപോകണമെങ്കിൽ നമുക്ക് അത്യാവശ്യമായിട്ടുള്ള ഒരു കാര്യമാണ് ഇൻവെസ്റ്റ്മെൻ്റ് എന്നുള്ളത്. അത് നമ്മൾ റിലേഷൻഷിപ്പിലായാലും നമ്മൾ ജോബിലായാലും എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇൻവെസ്റ്റ്മെൻറ്റ്. അപ്പോൾ നമ്മൾ ഇൻവെസ്റ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരിക്കലും നമ്മൾക്ക് എന്ത് പ്രൊഡക്റ്റാണോ എന്ത് കാര്യമാണോ നമ്മൾ ചെയ്യുന്നത് അതിലൊരു നല്ല ഫ്ലോ അല്ലെങ്കിൽ നല്ല രീതിയിൽ അത് ഒട്ടും മുന്നോട്ട് പോകില്ല. അതുകൊണ്ട് ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ വാല്യുബിൾ ടൈം നിങ്ങളുടെ ഇഷ്ടപ്പെട്ടവരുമായിട്ട് നിങ്ങൾ സ്പെൻഡ് ചെയ്യുക, ഇൻവെസ്റ്റ് ചെയ്യുക. ഇനി എങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യണം, ഇനി എങ്ങനെ ഈ ഓരോ പ്രോബ്ലംസ് നമ്മൾ ക്ലിയർ ചെയ്യണം എന്നതുമായിട്ട് ഞാൻ നെക്സ്റ്റ് വീഡിയോയിൽ വരും. ഇതുവരെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ കൂടെ എനാബിൾ ചെയ്യുക. ദാറ്റ്സ് ഓൾ ഫോർ ടുഡേ. താങ്ക് യു സോ മച്ച്.